എല്ലാവർക്കും നമസ്കാരം. ഞാൻ വന്നിരിക്കുന്നത് ചുമയ്ക്കുള്ള ഒരു ഒറ്റമൂലിയുമായിട്ടാണ്. ഇത് ഒറ്റമൂലി ചെയ്യുന്നതിന് നമുക്ക് ആവശ്യമായത് ഒന്ന് കുരുമുളകാണ്, രണ്ടാമത്തെ മരുന്ന് മുക്കുറ്റിയാണ്. മുക്കുറ്റി നിലന്തങ്ങ എന്ന് ചില നാടുകളിൽ പറയാറുണ്ട്. ദശപുഷ്പങ്ങളിൽ ഒന്നാണ്. അത് നമ്മുടെ നാട്ടിൽ മുറ്റത്തും തൊടിയിലും പറമ്പിലുമൊക്കെ സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ് മുക്കുറ്റി. ഈ മരുന്ന് കഴിക്കേണ്ടത് അതിരാവിലെയാണ്. അതിരാവിലെ ഉദയത്തിന് മുൻപ് വേണം ഈ മരുന്ന് കഴിക്കാൻ. പ്രഭാതമായതിനു ശേഷം ഈ മരുന്ന് കഴിച്ചാൽ ഫലമുണ്ടാകില്ല. കാരണം ഒട്ടുമിക്ക ഔഷധ സസ്യങ്ങളിലും, അത് പ്രത്യേകിച്ച് ദശപുഷ്പങ്ങളിൽ, മരുന്ന് നല്ല രീതിയിൽ ഇരിക്കുന്നത് ഉദയത്തിന് മുമ്പാണ്. സൂര്യപ്രകാശം ഏറ്റ് കഴിയുമ്പോഴേക്കും അതിൻ്റെ മരുന്നിലെ ഘടനയ്ക്ക് മാറ്റം വരും. അതുകൊണ്ടാണ് അതിരാവിലെ കഴിക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുക്കുറ്റി പറിക്കുമ്പോൾ ശുദ്ധമായ മനസ്സോടെ, പ്രാർത്ഥനയോടെ, സംസാരിക്കാതെ വേണം പറിക്കുവാൻ. ഇത് സമൂലമാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇതിൻ്റെ ഇലയും വേരും പൂവും എല്ലാം വേണം. മുക്കുറ്റി പറിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പറിക്കുക. അധികം ഇളക്കമൊന്നും തട്ടരുത്. റഫായിട്ട് കൈകാര്യം ചെയ്യരുത്. വളരെ ശ്രദ്ധയോടെ പറിക്കുക. പറിച്ച് ശ്രദ്ധയോടെ തന്നെ സൂക്ഷിച്ച് പ്രാർത്ഥിച്ച് ഇതിലെ മണ്ണും ചെളിയുമൊക്കെ കഴുകിക്കളയുക. എന്നിട്ട് കല്ലിൽ അരച്ചെടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ഒരു 15 വയസ്സിന് മുകളിലുള്ളവർ 5 മുക്കുറ്റിയും 5 കുരുമുളകും ചേർത്ത് അരച്ച് കഴിക്കുക. 15 വയസ്സിനും 5 വയസ്സിനും ഇടയിലുള്ളവർക്ക് 3 മുക്കുറ്റിയും 3 കുരുമുളകും മതിയാകും. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് 1 മുക്കുറ്റിയും 1 കുരുമുളകും കൊടുത്താൽ മതിയാകും. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതിന് എരിവുള്ളത് കൊണ്ട് കൂടുതൽ തേൻ കൊടുക്കാം, പഞ്ചസാര കൊടുക്കരുത്. അതുപോലെ തന്നെ ചുമയുടെ പഴക്കമനുസരിച്ചാണ് ഇത് എത്ര ദിവസം വേണമെന്ന് തീരുമാനിക്കുന്നത്. വളരെ കാലപ്പഴക്കം ചെയ്യാത്ത ചുമയാണെങ്കിൽ 3 ദിവസം കഴിച്ചാൽ മതിയാകും. കുറച്ച് കാലപ്പഴക്കം ചെന്ന ചുമയാണെങ്കിൽ 5 ദിവസം കഴിക്കുക. ഇനി വളരെ വർഷങ്ങളായിട്ടുള്ള ചുമയാണെങ്കിൽ ഇത് 7 ദിവസം കഴിക്കുക. 7 ദിവസം കൊണ്ട് നമ്മൾ ഈ മരുന്ന് നിർത്താം. ശ്രദ്ധിക്കുക, കഴിക്കുന്ന സമയങ്ങളിൽ രാവിലെ കഴിക്കാൻ, എല്ലാ ദിവസവും ഒരേ നേരത്തെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എത്ര കാലപ്പഴക്കം ചെന്ന ചുമയാണെങ്കിലും ഇതിൽ നിന്ന് ഈ മരുന്ന് കൊണ്ട് മാറിക്കോളും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത് ഫലപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി.